മൂക്ക് കുത്തിയിട്ടൊന്നും പോത്ത് ഒതുങ്ങിയിട്ടില്ല കേട്ടോ. ഇതുണ്ടോ, രാവിലെ നമ്മൾ കഞ്ഞി, പച്ചരിക്കഞ്ഞിയും ഗോതമ്പ് തവിട്, അതുപോലെ പരുത്തിക്കൊട്ട, കടലപ്പിണ്ണാക്ക്, പുളുങ്കുരു ഇതെല്ലാം കൂടി കഞ്ഞി വെച്ചിട്ടാണ് കൊടുക്കും രാവിലെ. രണ്ടിനും കൊടുക്കും, മുരിക്കും കൊടുക്കും. അതുകൊണ്ട് കഴിച്ച് കഴിഞ്ഞാൽ പിന്നെ പോത്ത് കുറച്ച് സമയത്ത് ഇതുപോലെയാണ്. ഇപ്പോൾ അതൊക്കെ കഴിച്ചിട്ടുള്ള നിൽക്കലാണ്, അത് കഴിച്ചിട്ട് നിൽക്കുകയാണ് ഇപ്പോൾ. മൂര് പിന്നെ സൈലൻ്റാണ് കണ്ടോ. ആൾ തിന്നാൻ കൊടുത്താൽ കഴിച്ചിട്ടും ഉണ്ടാകുന്നോളും.